Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna. हरे कृष्णा श्री श्री राधा गोविंद मंदिर स्कूल में श्रीमद् भागवतम ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं देवगदामह्यं ददाति सुखदां वन्देऽहं श्रीगुरो श्रीयुतापदकमलं श्रीगुरो वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभान सुधे देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतिदानं पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनाम देवम् अवधूत शिरोमणि नमो महावदिन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गौरतिशय नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी नमस्ते सरस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुदेव शंकराय राधिकाय तथारे कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद हरे कृष्ण वृंदो मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमस्ते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം പുതിയ സ്കന്ധം 32-ാം അധ്യായം ശ്ലോകം 34 34 35 36 ഒരുമിച്ച് വരുന്നതാണ്. 3 ശ്ലോകങ്ങൾ വരുന്നുണ്ട്. ഇത് ഞാൻ ചൊല്ലാം, പിന്നീട് അടുത്ത ശ്ലോകം നിങ്ങൾക്ക് എല്ലാവർക്കും ചൊല്ലാം. 7-ാമത്തെ 3 ശ്ലോകങ്ങൾ ഒരുമിച്ച് ചൊല്ലുക, അത് കുറെ സമയം എടുത്തതുകൊണ്ടാണ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. യയാ ക്രതുഭിർദാനൈസ്തപസ്വാദ്വായമർശനൈഃ ആത്മേന്ദ്രിയജയേനാപി സന്യാസേന ച കർമ്മണാം യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവ ഹി ധർമ്മേണോഭയചിഹ്നേന യപ്രവൃത്തി നിവൃത്തിമാൻ ആത്മതത്വാവബോധേന വൈരാഗ്യേണ ദൃഢേന ച യതേ ഭഗവാനേപി സഗുണോ നിർഗുണസ്വതൃ ക്രിയയാ കൃതുഭിർദാനൈസ്തപസ്വാദ്വായമർശനൈഃ ആത്മേന്ദ്രിയജയേനാപി സന്യാസേന ച കർമ്മണാം യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവ ഹി ധർമ്മേണോഭയചിഹ്നേന യപ്രവൃത്തി നിവൃത്തിമാൻ ആത്മതത്വാവബോധേന വൈരാഗ്യേണ ദൃഢേന ച ഈയതേ ഭഗവാനേപി സഗുണോ നിർഗുണസ്തദൃ. 34, 35, 36 അതിന്റെ അടുത്ത ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 37-ാമത്തെ ശ്ലോകം. ഓക്കെ, അതെല്ലാം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ച വ്യക്തഗതോ ഗതേർ
योऽन्तर्धावति जन्तुषु प्रावोजं भक्तियोगस्य स्वरूपं ते चतुर्विधम् कालस्य चाव्यक्तगतेर् योऽन्तर्धावति जन्तुषु. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവോജം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു ഭാവോജം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു ഹരേ കൃഷ്ണ. സാധാരണ ചൊല്ലുന്ന പോലെ 4 പേര് ചൊല്ലിക്കുക. മാലതി മാതാജി, സീതാരാമനുണ്ണി മാതാജി, സുവർണപ്രഭ മാതാജി, തങ്കമണി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓക്കെ, അംബുജാദേവി മാതാജി, നിർമ്മല മാതാജി, പങ്കജാക്ഷി മാതാജി, രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവോജം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, വിജയനാണ് മാതാജി, ഗീത ടി മാതാജി, ഭാരതി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാവോജം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി, അനിതകുമാരി മാതാജി, രാമേന്ദ്ര പ്രഭു, വസന്ത മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവോജം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലജി മാതാജി, പത്മകുമാരി മാതാജി, ജമിത പ്രസന്ന മാതാജി, വത്സലകുമാരി മാതാജി ചൊല്ലിക്കും. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭാവോജം പ്രവോജം ഭക്തിയോഗസ്യ തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോऽന്തർധാവതി ജന്തുഷു. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഡോക്ടർ വിജയകുമാരി മാതാജി, ഗീതാശ്രീ മാതാജി, ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാവോജം
ഭക്തിയോഗസ്യ സ്വരൂപം തേ ച ദുർവിധം കാലസ്യ ചാവ്യക്തഗതർയോ അന്തർധാവതി ജന്തുഷു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ആദ്യം എടുത്തിട്ടുള്ള ആ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്രിയയാ കൃതബിർദാനൈസ്തപസ്വാധ്യായമർശനൈ ആത്മേന്ദ്രിയാജയേനാപി സന്യാസേന ച കർമ്മണാം യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവ ഹി ധർമ്മേണാഭയചിഹ്നേന യപ്രവൃത്തി നിവൃത്തിമാൻ ആത്മതത്വാവബോധേന വൈരാഗ്യേന ദൃഢേന ച ഈയതേ ഭഗവാനേഭി സഗുണോ നിർഗുണ സ്വദൃക്. നമുക്ക് നോക്കാം. പദാനുപദാർത്ഥം. ക്രിയയാ ഫലച്ച കർമ്മങ്ങളാൽ, കൃതുബി യജ്ഞാചരണങ്ങളാൽ, ദാനത്താൽ, തപസ്സുകളാൽ, സ്വാധ്യായ വൈദിക സാഹിത്യ പഠനം, മർശനൈ തത്വശാസ്ത്രപരമായ ഗവേഷണവും, ആത്മ ഇന്ദ്രിയ ജയേന മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി, അതും സന്യാസേന സന്യാസത്തിലൂടെ, ചാവും കർമ്മണാം ഫലേച്ഛ കർമ്മങ്ങൾ, യോഗേന യോഗ പരിശീലനത്തിലൂടെ, വിവിധാംഗേന വ്യത്യസ്ത വിഭാഗങ്ങളുടെ, ഭക്തി യോഗേന ഭക്തിയുടെ സേവനത്താൽ, ചാവും ഏവ തീർച്ചയായും, ഈ നിശ്ചയമായും, ധർമ്മേണ നിയത കർമ്മങ്ങളാൽ, ഉപേക്ഷിന്നേന രണ്ട് അടയാളങ്ങളോടും കൂടി, ഏത് പ്രവൃത്തി ആകർഷണം നിവൃത്തിമാൻ വിരക്തി ഉൾക്കൊള്ളുന്ന ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അവബോധേന മനസ്സിലാക്കുന്നതിലൂടെ, വൈരാഗ്യേന വിരക്തിയിലൂടെ, ദൃഢേന ശക്തം ഈയതേ സംവേദിച്ചു ഭഗവാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഇവയാൽ സഗുണ ഭൗതിക ലോകത്തിൽ, നിർഗുണ ഭൗതിക രീതികൾക്ക് അതീതമായി, സ്വദൃക് സ്വന്തം വ്യവസ്ഥാനുസൃത സ്ഥാനം ദർശിക്കുന്നവൻ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഫലേച്ഛ കർമ്മങ്ങളുടെ നിർവഹണത്തിലൂടെ, ദാനം ചെയ്യുന്നതിലൂടെ, തപസ്സുകൾ അനുഷ്ഠിക്കുന്നതിലൂടെ, വൈദിക സാഹിത്യങ്ങൾ പഠിക്കുന്നതിലൂടെ, തത്വശാസ്ത്രപരമായ ഗവേഷണങ്ങൾ നടത്തുന്നതിലൂടെ, മനസ്സിനെ നിയന്ത്രിക്കുന്നതിലൂടെ, ഇന്ദ്രിയങ്ങളെ കീഴടക്കുന്നതിലൂടെ, ജീവിതത്തിന്റെ സന്യാസക്രമം സ്വീകരിക്കുകയും സാമൂഹിക ക്രമപ്രകാരമുള്ള നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ, യോഗ സമ്പ്രദായത്തിന്റെ വിവിധ വിഭാഗങ്ങൾ പരിശീലിക്കുന്നതിലൂടെ, ഭക്തിത സേവനം നിർവഹിക്കുന്നതിലൂടെ, രാഗവൈരാഗ്യങ്ങളുടെ ലക്ഷണങ്ങൾ അടങ്ങിയ ഭക്തിത സേവന പ്രക്രിയയുടെ പ്രകടനത്തിലൂടെ, ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കുന്നതിലൂടെ, ശക്തമായ ഇന്ദ്രിയ വിരക്തി വളർത്തുന്നതിലൂടെ, ആത്മസാക്ഷാത്കാരത്തിന്റെ വിവിധ പ്രക്രിയകളിൽ വൈദഗ്ധ്യം നേടുന്ന ഒരുവനെ ഈ പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ അദ്ദേഹം ഭൗതിക ലോകത്തിലും അതീന്ദ്രിയ ലോകത്തിലും പ്രതിനിധാനം ചെയ്തിട്ടുള്ള അതേ നിലയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ധാരാളം വഴികൾ പറയുന്നു അല്ലെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ടുള്ള. മുൻ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ഒരുവൻ ശാസ്ത്രതത്വങ്ങൾ പിന്തുടരണം. സാമൂഹികവും ആധ്യാത്മികവുമായി വ്യത്യസ്ത ക്രമങ്ങളിലൂടെ വ്യക്തികൾക്ക് വ്യത്യസ്തമായ നിർദ്ദിഷ്ട കർമ്മങ്ങളുണ്ട്. ഫലേച്ഛ കർമ്മങ്ങളും യജ്ഞങ്ങളും ദാനങ്ങളും സാമൂഹിക ക്രമത്തിലെ ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചുള്ളവയാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. സാമൂഹിക സമ്പ്രദായത്തിൽ 4 ക്രമങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഗൃഹസ്ഥർ അഥവാ കുടുംബജീവിതം നയിക്കുന്നവർ യജ്ഞങ്ങളും ദാനങ്ങളും അവരവർക്ക് സമൂഹത്തിൽ നിശ്ചയിച്ചിട്ടുള്ള പ്രവൃത്തികളും അനുഷ്ഠിക്കണമെന്ന് പ്രത്യേകം ശുപാർശ ചെയ്യപ്പെട്ടു. അതേപോലെ തപസ്സും വേദ സാഹിത്യ പഠനവും തത്വശാസ്ത്രപരമായ ഗവേഷണവും വാനപ്രസ്ഥർക്ക് അഥവാ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ചവർക്ക് ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. നൈസർഗികമായ ആധ്യാത്മിക ഗുരുവിൽ നിന്നുള്ള വേദ സാഹിത്യ പഠനം ബ്രഹ്മചാരിയെ വിദ്യാർത്ഥി ഉദ്ദേശിച്ചുള്ളതും, ആത്മീന്ദ്രിയ ജയം മനസ്സിന്റെ നിയന്ത്രണവും ഇന്ദ്രിയങ്ങളുടെ കീഴടക്കലും സന്യാസികളെ ഉദ്ദേശിച്ചുള്ളവയാണ്. വിവിധ ക്രമങ്ങളിലുള്ള വിവിധ വ്യക്തികൾക്ക് വേണ്ടി ഈ വ്യത്യസ്ത കർമ്മങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. അവർ ആത്മസാക്ഷാത്കാരത്തിലേക്കും അവിടെ നിന്നും കൃഷ്ണാബോധത്തിലേക്ക് അഥവാ ഭക്തി സേവനത്തിലേക്കും ഉയർത്തപ്പെടണമെന്ന ഉദ്ദേശത്തോടെയാണ് ഭക്തിയോഗേന ചൈവഹി എന്ന വാക്കുകൾ അർത്ഥമാക്കുന്നത്. 34-ാം ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത് പോലെ യോഗയോ യജ്ഞമോ ഫലേച്ഛ കർമ്മമോ വേദസാഹിത്യ പഠനമോ താത്വിക ഗവേഷണമോ സന്യാസ സ്വീകരണമോ എന്തു തന്നെയാണ് അനുഷ്ഠിക്കുന്നതെങ്കിലും അവയെല്ലാം ഭക്തിയോഗത്തിലൂടെ വേണം നിർവഹിക്കുവാൻ. ചൈവഹി എന്ന പദങ്ങളുടെ സംസ്കൃത വ്യാകരണം സൂചിപ്പിക്കുന്നത് ഒരുവൻ ഈ കർമ്മങ്ങളിലെല്ലാം ഭക്തി സേവനത്തോട് ചേർത്ത് നിർവഹിക്കാത്ത പക്ഷം
അവന്റെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാകുമെന്നാണ്. ഏത് നിർദ്ദിഷ്ട കർമ്മവും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കണം. ഇത് ഭഗവത്ഗീത 9:27 സ്ഥിരീകരിക്കുന്നു. അല്ലെ, നീ എന്തെല്ലാം ചെയ്യുന്നുവോ, എന്തെല്ലാം ഭക്ഷിക്കുന്നുവോ, എന്തെല്ലാം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, ഒരുവൻ ഏത് കർമ്മവും ആവിധം തന്നെ അനുഷ്ഠിക്കണമെന്ന് ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഏവ എന്ന വാക്ക് പ്രത്യേകം സൂചിപ്പിക്കുന്നു. ഒരുവൻ അവന്റെ സകല കർമ്മങ്ങളോടും ഭക്തിയുത സേവനവും സമന്വയിപ്പിക്കാത്ത പക്ഷം അവൻ ഇച്ഛിക്കുന്ന ഫലം നേടാൻ കഴിയില്ല. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളിലും ഭക്തിയോഗത്തിന് പ്രാമുഖ്യം നൽകുന്ന പക്ഷം ആത്യന്തിക ലക്ഷ്യം സുനിശ്ചിതമാകും. ഒരുവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ സമീപിക്കുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരുവൻ നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണൻ എല്ലാം ആണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹത്തിന് സമർപ്പിതനാവുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇതും പറയുന്നു: ഭോക്താരം യജ്ഞ തപസാം. ഒരുവൻ അനുഷ്ഠിക്കുന്ന കഠിന തപസ്സുകളുടെയും വിവിധ യജ്ഞങ്ങളുടെയും ഭോക്താവ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാകുന്നു. ഇദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും ഉടമയും എല്ലാ ജീവാത്മാക്കളുടെയും മിത്രവുമാകുന്നു. ഭക്തിയോഗ പ്രക്രിയക്ക് 2 ലക്ഷണങ്ങളുണ്ടെന്ന് അർത്ഥമാക്കുന്നതാണ് ധർമ്മേനോഭയ ചിഹ്നേന എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ള വാക്കുകൾ. അതിലൊന്ന് പരമോന്നതനായ ഭഗവാനോടുള്ള ആകർഷണവും മറ്റേത് ഭൗതിക പ്രിയങ്ങളോടുള്ള വിരക്തിയുമാണ്. ഭക്തിയുത സേവന പ്രക്രിയയിൽ പുരോഗതിയുടെ 2 ലക്ഷണങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ 2 പ്രക്രിയകൾ സ്ഥാനം പിടിക്കുന്നത് പോലെ നല്ല വിശപ്പുള്ള ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോൾ സംതൃപ്തിയും ഊർജവും അനുഭവപ്പെടുന്നു. അതേസമയം തന്നെ ക്രമേണ വിശപ്പടങ്ങി മതി വരുമ്പോൾ അവന് ഭക്ഷണത്തോട് വിരക്തിയും അനുഭവപ്പെടുന്നു. അതേപോലെ ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ ഒരുവന് യഥാർത്ഥ ജ്ഞാനം വികസിച്ചു കിട്ടുകയും അതോടെ അവൻ ഭൗതിക കർമ്മങ്ങളോട് നിർമ്മമനാവുകയും ചെയ്യുന്നു. ഭക്തിയുത സേവനം ഒഴികെ പരമോന്നതനോട് സ്നേഹവും പദാർത്ഥത്തോട് വിരക്തിയും ഉണ്ടാക്കുന്ന മറ്റൊരു പ്രവൃത്തിയുമില്ല. പരമോന്നതനായ ഭഗവാനോടുള്ള ഈ മമത വർദ്ധിപ്പിക്കുന്നതിന് 9 വ്യത്യസ്ത പ്രക്രിയകളുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നിവ ഭൗതികാകർഷണങ്ങളോട് വിരക്തി വർദ്ധിപ്പിക്കുവാനുള്ള പ്രക്രിയകൾ 36-ാം ശ്ലോകത്തിൽ വിശദീകരിച്ചു. ഒരുവൻ തന്റെ നിയതകർമ്മങ്ങൾ നിർവഹിച്ചും യജ്ഞങ്ങൾ അനുഷ്ഠിച്ചും സ്വർഗം പോലുള്ള ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർച്ച നേടാം. ജീവിതത്തിന്റെ പരിത്യാഗ ക്രമം സ്വീകരിക്കുന്നതിലൂടെ അത്തരം ആഗ്രഹങ്ങളെ അതീന്ദ്രിയമാക്കുമ്പോൾ അവന് പരമോന്നതന്റെ ബ്രഹ്മസവിശേഷത എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം അവനെ തന്റെ വ്യവസ്ഥാനുസൃതമായ പദവി എന്തെന്ന് കൂടി കാണുമാറാകുമ്പോൾ അവൻ മറ്റും ദർശിക്കുകയും പരിശുദ്ധമായ ഭക്തിയുത സേവന പദത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യും. ആ സമയത്ത് അവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായി മനസ്സിലാക്കാൻ കഴിയും. പരമോന്നതനായ വ്യക്തിയെ മനസ്സിലാക്കുന്ന ആത്മതത്വ അവബോധന അതിൽ വളരെ എടുത്തു പറഞ്ഞിരിക്കുന്നു ആ ഒരു സെന്റൻസ്. ഭഗവാനെ മനസ്സിലാക്കുന്ന പ്രക്രിയ ആത്മതത്വ അവബോധന എന്ന് പറയുന്നു. ഒരുവന്റെ വ്യവസ്ഥാനുസൃതമായ പദവി മനസ്സിലാക്കൽ എന്നാണ് ഇതിനർത്ഥം. പരമോന്നതനായ ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന വാസ്തവത്തിൽ പദവി എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ഭൗതിക ലോക സേവയിൽ നിന്ന് വിരക്തനാകും. ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നവരാണ് സകലരും. ഒരുവന് തന്റെ ശരിയായ പദവിയും കർത്തവ്യവും എന്താണെന്ന് ബോധ്യമാകാത്തിടത്തോളം അവൻ സ്വന്തം ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ കുടുംബത്തിന്റെ വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ ഒരുവന് തന്റെ വ്യവസ്ഥാനുസൃതമായ പദവി കാണാൻ കഴിഞ്ഞാൽ ഉടനെ സ്വദൃക് എന്ന വാക്കിന്റെ അർത്ഥം കാണാൻ കഴിവുള്ളവൻ എന്നാണ്. അവൻ അത്തരം ഭൗതിക സേവനങ്ങളിൽ വിരക്തനാവുകയും സ്വയം ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്യും. ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലായിരിക്കുകയും അതോടൊപ്പം ശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നിടത്തോളം അവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഭൗതിക പ്രാതിനിധ്യം വഹിക്കുന്ന സൂര്യദേവൻ, ചന്ദ്രദേവൻ, വായുദേവൻ, ബ്രഹ്മാവ്, മഹാദേവൻ മുതലായ പ്രബല ദേവന്മാർ അധിവസിക്കുന്ന ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടും. പരമോന്നതനായ ഭഗവാന്റെ ഭൗതിക പ്രാതിനിധ്യങ്ങളാണ് ദേവന്മാരെല്ലാം. ഭൗതിക പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ഒരാൾക്ക് അത്തരം ദേവന്മാരെ സമീപിക്കുവാൻ കഴിയും. ഭഗവത്ഗീത 9:25 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ യാന്തി ദേവ വ്രതാദേവാൻ, ദേവന്മാരെ ആരാധിക്കുകയും നീതകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് ദേവന്മാരുടെ ഭവനങ്ങളെ സമീപിക്കുവാൻ കഴിയും. ഈ രീതിയിൽ ഒരുവന് പിതൃക്കളുടെ ഗ്രഹങ്ങളിലേക്കും പോകാൻ കഴിയും. അതേ ജീവിതത്തിലെ തന്റെ യഥാർത്ഥ പദവി എന്തെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരുവൻ ഭക്തിയുത സേവനം സ്വീകരിക്കുകയും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കുകയും ചെയ്യും. പ്രഭുപാദ് കി ജയ്. 37-ാമത്തത്
ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രബോധം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ച വ്യക്തഗതേർ യോന്തേർദാവതി ജന്തുഷു. എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഭക്തിയുത സേവന പ്രക്രിയയെ പറ്റിയും 4 വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങളിൽ അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചും ഞാൻ നിനക്ക് വിശദീകരിച്ചു കഴിഞ്ഞു. അതേപോലെ ജീവിതങ്ങൾക്ക് ഭോജനം അല്ലെങ്കിലും ശാശ്വതമായ കാലം അവയെ എങ്ങനെയാണ് വേട്ടയാടുന്നതെല്ലാം വിശദമാണ്. ഭക്തിയോഗ പ്രക്രിയ, ഭക്തിയുത സേവനം ആത്യന്തിക സത്യമാകുന്ന സമുദ്രത്തിലേക്ക് പ്രവഹിക്കുന്ന പ്രധാന നദിയും ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള മറ്റു പ്രക്രിയകൾ അതിന്റെ പോഷക നദികളുമാകുന്നു. കപില ഭഗവാൻ ഭക്തിയുത സേവന പ്രക്രിയയുടെ പ്രാധാന്യത്തെപ്പറ്റി സംക്ഷിപ്തമായി പറയുകയാണ്. ഭക്തിയോഗം മുമ്പേ വിശദീകരിച്ചതുപോലെ 4ആയി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ 3 ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലുള്ളവയും 1 ഭൗതികതയുടെ ചായം പുരളാത്ത അതീന്ദ്രിയവുമാകുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളോട് കലർത്തപ്പെട്ട ഭക്തിയുത സേവനം ഭൗതികമായ അസ്തിത്വം ഉദ്ദേശിച്ചുള്ളവയും ലാഭഫലം ആഗ്രഹിക്കാത്തതും സിദ്ധാന്ത ഗവേഷണ ശ്രമങ്ങളില്ലാത്തതുമായ ഭക്തിയുത സേവനം പരിശുദ്ധവും അതീന്ദ്രിയവുമാകുന്നു. പ്രഭുപാദിക്ക് ജയ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവസ്യ സംസൃതിർ ബഹ്വാ ജീവസ്യ സംസൃതിർ ബഹ്വർ വിദ്യാ കർമ്മ നിർമ്മിതഃ യാസ്വംഗ പ്രവിശന്നാത്മാനവേദാഗതിമാത്മനഃ. ജീവസത്യക്ക് അവൻ അജ്ഞതയിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ അല്ലെങ്കിൽ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ ഭൗതികാസ്ഥിതങ്ങളുടെ എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരുവൻ ആ വിസ്മൃതിയിൽ പ്രവേശിച്ചാൽ അവന്റെ ചലനങ്ങൾ എവിടെയാണ് അവസാനിക്കുകയെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവനായി തീരും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ. ഒരുവൻ ഒരിക്കൽ ബോക്സിയിൽ പ്രവേശിച്ചാൽ പിന്നീട് അതിൽ നിന്നും പുറത്തു കടക്കുക ദുഷ്കരമാണ്. അതിനാൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ നേരിട്ട് വരികയോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രതീതി അയക്കുകയോ ചെയ്യും. അദ്ദേഹം ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതം പോലുള്ള വൈദിക ശാസ്ത്രങ്ങൾ സംഭാവന നൽകിയിട്ട് പോകും. അജ്ഞതയുടെ അന്ധകാരത്തിൽ നട്ടം തിരിയുന്ന ജീവസത്യക്ക് വിശുദ്ധ വ്യക്തികളുടെയും യഥാർത്ഥ ആത്മീയ ഗുരുക്കന്മാരുടെയും സഹായത്തോടെ ആ ശാസ്ത്രഗ്രന്ഥങ്ങളിലെ ഉപദേശങ്ങൾ സ്വീകരിച്ച് സ്വതന്ത്രരാകാൻ കഴിയും. ജീവസത്യക്ക് വിശുദ്ധ വ്യക്തികളുടെയോ ആത്മീയ ഗുരുവിന്റെയോ കൃഷ്ണന്റെ തന്നെയോ കാരുണ്യം ലഭിക്കാത്ത പക്ഷം ഭൗതികാസ്ത്രത്തിന്റെ അന്ധകാരത്തിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയില്ല. അവന്റെ സ്വന്തം യത്നത്താൽ അത് അസാധ്യമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഉത്തമ സ്വാമി ഭക്തിർഭവജ്ഞാഷ്ടഗിരിം വന്ദേ രേഷ്മപ്രഭുജി കേൾക്കുന്നില്ലല്ലോ. കേൾക്കാവോ? ശരി. അതെന്തോ മൈക്കിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു അത്. ഹരേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ ഭക്തായ പ്രഭുപാദ് കി ജയ, ഗുരുരാജ് കി ജയ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ അവസാനമായിട്ട് ഭക്തിയുത സേവനത്തെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. പ്രഭുപാദർ പറയുന്നു, ആ ഋഷികേശനായിരിക്കുന്ന ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് സവൈമന കൃഷ്ണ പദാരവിന്ദ്, ഭഗവാന്റെ ആ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് ഓർക്കാനും ഒക്കെ പറയുന്നു അല്ലെ. ഇപ്പോ അവസാനമായിട്ട് പറഞ്ഞിരുന്നത്, ഭക്തിയില്ലാതെ ജ്ഞാനയോഗത്തിനോ അഷ്ടാംഗ യോഗത്തിനോ വിജയിക്കാനാവില്ല. കൃഷ്ണനെ സമീപിക്കത്തെ ആത്മ സാക്ഷാത്കാര തത്വങ്ങൾക്ക് ആത്യന്തിക ലക്ഷ്യത്തിൽ എത്താനും കഴിയില്ലായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ ഇന്നത്തെ ഈ ശ്ലോകത്തിൽ 34, 35, 36 ധാരാളം പ്രക്രിയകൾ പറയുന്നു.
കപില ഭഗവാൻ. അതിന്റെയൊക്കെ ഉദ്ദേശം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ? ഭഗവത് കാരുണ്യം നേടാനായിട്ടുള്ളതാണെന്ന് പറയും. ധാരാളം വഴികൾ പറയും. ഫലേച്ഛ കർമ്മങ്ങളുടെ നിർവഹണത്തിലൂടെ, ദാനം ചെയ്യുന്നതിലൂടെ, തപസ്സുകൾ അനുഷ്ഠിക്കുന്നതിലൂടെ, വൈദിക സാഹിത്യങ്ങൾ പഠിക്കുന്നതിലൂടെ, തത്വശാസ്ത്രപരമായ ഗവേഷണങ്ങൾ നടത്തുന്നതിലൂടെ, മനസ്സിനെ നിയന്ത്രിക്കുന്നതിലൂടെ, ഇന്ദ്രിയങ്ങളെ കീഴടക്കുന്നതിലൂടെ, ജീവിതത്തിന്റെ സന്യാസം സ്വീകരിക്കുന്നതിലൂടെ, സാമൂഹിക ക്രമപരമുള്ള നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ, യോഗ സമ്പ്രദായത്തിന്റെ വിവിധ വിഭാഗങ്ങൾ പരിശീലിക്കുന്നതിലൂടെ, ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിലൂടെ, രാഗവൈരാഗ്യങ്ങളുടെ ലക്ഷണങ്ങൾ അടങ്ങിയ ഭക്തിയുത സേവന പ്രക്രിയയുടെ പ്രകടനത്തിലൂടെ, ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കുന്നതിലൂടെ, ശക്തമായ ഇന്ദ്രിയ വിരക്തി വളർത്തുന്നതിലൂടെ, ആത്മസാക്ഷാത്കാരത്തിന്റെ വിവിധ പ്രക്രിയകൾ വൈദഗ്ധ്യം നേടുന്ന ഒരുവനെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ അദ്ദേഹം ഈ ഭൗതിക ലോകത്തിലും അതീന്ദ്രിയ ലോകത്തിലും പ്രതിദാനം ചെയ്തിട്ടുള്ള അതേ നിലയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും. ഇപ്പൊ ഏത് രീതി സ്വീകരിച്ചാലും അതിന്റെയൊക്കെ പരമമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ സംതൃപ്തനാക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കും. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം എന്ന് പറയും. അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ സംതൃപ്തനാക്കുവാനും ഭഗവത് കാരുണ്യം നേടുവാനുമായിട്ടുള്ളതായിരിക്കണം. നേരത്തെ പറഞ്ഞല്ലേ, പ്രഭുപാദരാവിടെ പറഞ്ഞു, മുൻ ശ്ലോകങ്ങൾ വിവരിച്ചുള്ളത് ഒരുവന് ശാസ്ത്രതത്വങ്ങൾ പിന്തുടരണം. നേരത്തെ പറഞ്ഞു, ശാസ്ത്രങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ശരിയായ പരമ്പരയിൽ വരുന്നത്. സാമൂഹികവും അധ്യാത്മികവുമായ വ്യത്യസ്ത ക്രമങ്ങളിലൂടെ വ്യക്തികൾക്ക് വ്യത്യസ്തങ്ങളായ നിർദ്ദിഷ്ട കർമ്മങ്ങളുണ്ട്. ഫലേശ കർമ്മങ്ങളും യജ്ഞങ്ങളും ദാനങ്ങളും സാമൂഹിക ക്രമങ്ങളും ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചുള്ളവയാണെന്ന് ഇവിടെ പറഞ്ഞു. സാമൂഹിക സമ്പ്രദായത്തിൽ 4 ക്രമങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഗൃഹസ്ഥർ അഥവാ കുടുംബജീവിതം നയിക്കുന്നവർ യജ്ഞങ്ങളും ദാനങ്ങളും അവരവർക്ക് സമൂഹത്തിൽ നിശ്ചയിച്ചിട്ടുള്ള പ്രവൃത്തികളും അനുഷ്ഠിക്കണമെന്ന് പ്രത്യേകം ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പൊ 4 ആശ്രമങ്ങളിലുള്ളതില് ഗൃഹസ്ഥരാണ് യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ കുറവാണ് അല്ലെ? വൃന്ദാവനത്തിലൊക്കെ ഉണ്ട്. വൃന്ദാവനത്തിലൊക്കെ അവിടെ നമ്മൾ ഏകാദശി എടുത്തിട്ടാകുമ്പോൾ പിറ്റേ ദിവസം ദ്വാദശി ദിവസം രാവിലെ തന്നെ അവിടെ ബ്രാഹ്മണരും വൈഷ്ണവരൊക്കെ വരും ദാനം സ്വീകരിക്കുവാനായിട്ട്. അപ്പൊ അവർക്ക് ദാനം നൽകിയാൽ മാത്രമേ ആ ഏകാദശിയുടെ പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുന്നില്ല. അവർക്ക് എന്താണ് നമ്മുടെ അടുത്തുള്ളത്? എന്തെങ്കിലും ധാന്യങ്ങളോ അല്ലെങ്കിൽ പഴങ്ങളോ പച്ചക്കറികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ല അതും അല്ലെങ്കിൽ ലക്ഷ്മിയോ എന്തെങ്കിലും പണമോ എന്തെങ്കിലും ആയിട്ട് അവർക്ക് ദാനം നൽകണം എന്നാണ്. അവർക്ക് ആ ബ്രാഹ്മണര് വൈഷ്ണവർക്കോ ദാനം നൽകിയാലാണ് ഏകാദശിയുടെ ആ പൂർണ്ണ ഫലം ലഭിക്കുക എന്നാണ് അവിടെയുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവര് മധുക്കരി എടുക്കാനായിട്ട് അങ്ങനെ വരും. ഹരേ കൃഷ്ണ കീർത്തനൊക്കെ പാടിക്കൊണ്ട് രാവിലെ തന്നെ ദ്വാദശി ദിവസം അവർക്ക് എല്ലാ ഗൃഹസ്ഥരും ദാനം നൽകണമെന്നാണ്. അപ്പോ മറ്റുള്ള കാര്യങ്ങൾക്കും അല്ലെ, ഈ 4 ആശ്രമങ്ങളിൽ മറ്റുള്ള ആശ്രമങ്ങളിലുള്ളവരൊക്കെ ഗൃഹസ്ഥരെ സഹായിക്കണം എന്നാണ്. ബ്രഹ്മചാരിയും സന്യാസിയൊന്നും ഒരിക്കലും ജോലിക്കൊന്നും പോവില്ല അല്ലെ. അവര് മുഴുവനും ഭഗവാന്റെ ഭക്തി സേവനങ്ങളാണ് നിർവഹിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഗൃഹസ്ഥരായിട്ടുള്ളവർ ചെയ്യണം. ഭഗവത് സേവനങ്ങളായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടുന്ന ലക്ഷ്മിയൊക്കെ കൊടുക്കുക. അങ്ങനെ അവരുടെ ഇതിന് അങ്ങനെ ധാരാളം ചെയ്യുന്നവര് അങ്ങനെ ഗൃഹസ്ഥരായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഗൃഹസ്ഥരുടെ ചുമതലയാണെന്ന് പ്രഭുപാദരിയുടെ പറയും. യജ്ഞങ്ങളും ദാനങ്ങളും അവരവർക്ക് സമൂഹത്തിൽ നിശ്ചയുള്ള പ്രവൃത്തികളും അനുഷ്ഠിക്കണം ശുപാർശ. അതേപോലെ തപസ്സും സാഹിത്യ പഠനവും വേദസാഹിത്യ പഠനവും തത്വശാസ്ത്രപരമായ ഗവേഷണവും വാനപ്രസ്ഥർക്ക് അഥവാ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ചവർക്ക് ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. വേദങ്ങളൊക്കെ പഠിക്കുക, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, ഇതൊക്കെ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ചിട്ടുള്ള വാനപ്രസ്ഥർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നൈസർഗികമായ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വേദസാഹിത്യ പഠനം ബ്രഹ്മചാരിയെ വിദ്യാർത്ഥിയെ ഉദ്ദേശിക്കുന്നതും ആത്മേന്ദ്രിയ ജയം മനസ്സിന്റെ നിയന്ത്രണവും ഇന്ദ്രിയങ്ങളുടെ കീഴടക്കവും സന്യാസികളെ ഉദ്ദേശിച്ചുള്ളവരാണ്. 4 ആശ്രമത്തിലുള്ളവർക്കും 4 കാര്യങ്ങള് നിർവഹിക്കുവാനായിട്ടുള്ളതായിട്ട് പ്രഭുപാദരിയുടെ പറയുന്നു അല്ലെ. എന്താണ്? ബ്രഹ്മചാരികളൊക്കെ വേദങ്ങളൊക്കെ പഠിക്കുക, ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുവാനായിട്ട്. സന്യാസിമാര് ശരീരവും മനസ്സും
വാക്കുകളും ഒക്കെ ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഇന്ദ്രിയങ്ങളെയൊക്കെ കീഴടക്കുക എന്നുള്ളത്. വിവിധ ക്രമങ്ങളിലുള്ള വിവിധ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളവയാണ്. വിവിധ ക്രമങ്ങളിലുള്ള വിവിധ വ്യക്തികൾക്ക് വേണ്ടി ഈ വ്യത്യസ്ത കർമ്മങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. അവർ ആത്മസാക്ഷാത്കാരത്തിലേക്കും അവിടെ നിന്ന് കൃഷ്ണാബോധത്തിലേക്ക് അഥവാ ഭക്തി സേവനത്തിലേക്കും ഉയർത്തപ്പെടണമെന്ന ഉദ്ദേശത്തോടെയാണ്. ഈ 4 ആശ്രമങ്ങളിലുള്ളവർക്കും അവസാനമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക, അല്ലെ, ഭഗവാനെ സംതൃപ്തനാക്കുക എന്നുള്ളത്. അല്ലെ, ഭഗവാന് പ്രിയപ്പെട്ടതാണ് ബ്രാഹ്മണർക്കൊക്കെ ഗൃഹസ്ഥരൊക്കെ ദാനം നൽകുകയാണെങ്കിൽ, അല്ലെ, ഭഗവാൻ സംതൃപ്തനാക്കും. ഭഗവാൻ പറയുന്നത് നമോ ബ്രഹ്മണ്യ ദേവായ ഓ ബ്രാഹ്മണ ജഗത്തായ കൃഷ്ണായ. ഗോക്കൾക്കും ബ്രാഹ്മണരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടത്, അവരെയൊക്കെ സംരക്ഷിക്കുന്നത് ഭഗവാൻ അത്രയും ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ്. ഭക്തി യോഗേന ചൈവഹി എന്ന വാക്കുകൾ അർത്ഥമാക്കുന്നത് 34-ാം ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത് പോലെ യോഗയോ യജ്ഞമോ പരേശകർമ്മോ വൈദിക പഠനമോ താത്വിക ഗവേഷണമോ സന്യാസീകരണമോ എന്തു തന്നെയാണ് അനുഷ്ഠിക്കുന്നതെങ്കിലും അവയെല്ലാം ഭക്തി യോഗത്തിലൂടെ വേണം നിർവഹിക്കും. എന്ത് കാര്യങ്ങൾ വേണ്ടി ചെയ്തോ, നിങ്ങൾ യജ്ഞം ചെയ്തോ, അല്ലെ, യോഗ ചെയ്തോ, മറ്റുള്ള പരേശ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചോ, വേദസാഹിത്യങ്ങളൊക്കെ പഠിച്ചോ, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, ഭഗവാനെ സംതൃപ്തനാക്കാനായിരിക്കണം. ഭക്തി യോഗത്തിലൂടെ വേണം നിർവഹിക്കുവാൻ. ഏത് വഴിയും വേണമെങ്കിലും സ്വീകരിക്കാം, എന്നാൽ അതൊക്കെ ഭക്തി യോഗത്തിലൂടെ വേണം നിർവഹിക്കുവാനായിട്ട്. ശൈവഹി എന്ന പദങ്ങളുടെ സംസ്കൃത വ്യാകരണം സൂചിപ്പിക്കുന്നത് ഒരുവൻ ഈ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്തോട് ചേർത്ത് നിർവഹിക്കാത്ത പക്ഷം അവന്റെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാകും. ഭക്തിയുത സേവനത്തിലൂടെ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിഷ്ഫലമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ഏത് നിർദ്ദിഷ്ട കർമ്മവും പരമദിവ്യ പുരുഷനായ ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കണം. ഇത് ഭഗവത്ഗീത 9:27 സ്ഥിരീകരിക്കും. അല്ലെ, 9:27 പറയുന്നത് യത് കരോഷി യത് നാശി യജ്ജുഘോഷി തദാശ്രയ യത് തപസ്യസ്യ കൗന്ദേയ തത് പുരുഷമത്. നീ എന്ത് ദാനം ചെയ്യുന്നു, അല്ലെ, എന്തെല്ലാം ഭക്ഷിക്കുന്നു, എന്തെല്ലാം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു, എന്ത് തപസ്യകൾ അനുഷ്ഠിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, ഇതൊക്കെ എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു. അല്ലെ, ഒരുവൻ എന്ത് കർമ്മവും അവിധം തന്നെ അനുഷ്ഠിക്കണമെന്ന് ഇവിടെ കൂടിച്ചേർത്തില്ല. ഏവ എന്ന വാക്ക് പ്രത്യേകം സൂചിപ്പിക്കും. ഒരുവൻ അവന്റെ സകല കർമ്മങ്ങളോടും ഭക്തിയുത സേവനം സമന്വയിപ്പിക്കാത്ത പക്ഷം അവൻ ഇച്ഛിക്കുന്ന ഫലം നേടാൻ കഴിയില്ല. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളിലും ഭക്തിയോഗത്തിന് പ്രാമുഖ്യം നൽകുന്ന പക്ഷം ആത്യന്തിക ലക്ഷ്യം സുനിശ്ചിതമാകും. അപ്പൊ എല്ലാറ്റിലും ഭക്തി ചേർക്കാനാണ് പറയുന്നത്. അല്ലെ, നമ്മൾ എന്തായാലും എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അല്ലെ, അത് ഭഗവാന് നിവേദിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അല്ലെ, അത് നമുക്ക് ഭക്തി ലഭിക്കുന്നതാണ്. അല്ലെ, അതുപോലെ തന്നെ എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും പാട്ടൊക്കെ പാടിക്കൊണ്ടേയിരിക്കും. അല്ലെ, അത് ഭഗവാനെ കുറിച്ചിട്ടാണെങ്കിൽ അത് ഹരിനാമ കീർത്തനം, അല്ലെ, ഭഗവാനെ കീർത്തിക്കുന്നതായി, അതും നമുക്ക് ഭഗവത് കാരുണ്യം ലഭിക്കും. അല്ലെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, അങ്ങനെ എന്ത് ചെയ്യുന്ന പ്രവൃത്തിയും ഭഗവാനെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. ഭഗവാനെ സംതൃപ്തനാക്കുന്നതാണ്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചു. ഈ ഭൗതിക ലോകത്തിൽ ആർക്കും ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അല്ലെ, എന്തെങ്കിലും നമ്മൾ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലെ, എന്നാൽ അത് കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനങ്ങളാക്കി. അല്ലെ, നമ്മുടെ ബുദ്ധി അത് ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കാം. അല്ലെ, നമ്മുടെ അറിവ് അത് ഭഗവാന്റെ സേവനത്തിലേക്ക്. നമ്മുടെ ക്ലാസ്സിൽ തന്നെ എന്താ പറയാ, നമ്മുടെ മാതാജിയൊക്കെ ഓരോരോ കീർത്തനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പാടുന്നൊക്കെ, അംബുജദേവി മാതാജിയൊക്കെ ഓരോ ഫെസ്റ്റിവലും ഓരോരോ ഇതൊക്കെ വരുമ്പോൾ മാതാജി ഓരോ കീർത്തനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അത് വേറെന്തെങ്കിലും കവിതയിലൊക്കെ എഴുതിയിട്ട് അതിന് വേറെ അവാർഡൊക്കെ വാങ്ങിക്കാം. അല്ലെ, എന്നാ മാതാജി എന്താ ചെയ്യുന്നത്? അപ്പോൾ ഭഗവാനെ കുറിച്ചിട്ട് മാതാജിയുടെ ആ കഴിവ് അപ്പോഴും ഭഗവാനെ കുറിച്ചിട്ട് കീർത്തനങ്ങൾ പാടാനായിട്ട് മാതാജി പലപ്പോഴും എനിക്കൊക്കെ അയച്ചു തരുന്നു. ഓരോരോ ആൾക്കാരെ പ്രഭുപാദരെ കുറിച്ചുള്ള കീർത്തനം, മായാപുരി ധാമിനെ പറ്റിയിട്ട്, ഗുരുമഹാരാജിനെ പറ്റിയിട്ട്, അങ്ങനെ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ അതിനെ പറ്റിയിട്ട് ഒക്കെ മാതാജി കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് അയച്ചു തരുന്നു. അപ്പോ മാതാജിയുടെ ആ കഴിവ്, വേറെന്തെങ്കിലും കവിതകളൊക്കെ എഴുതി പോയിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള അവാർഡുകളും മറ്റുള്ള പാരിതോഷികങ്ങളൊക്കെ കിട്ടും. എന്നാൽ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിനായിട്ട് മാതാജി എന്ത് ചെയ്യുന്നു? ആ കഴിവ്. അല്ലെ, അപ്പൊ നമ്മളെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെ
ഓരോരോ ആൾക്കാരുടെ കഴിവും നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഉപയോഗിക്കാം അല്ലെ. ഓരോരോ അത് നമ്മൾ എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലെ. ഏത് രീതി സ്വീകരിച്ചാലും അതിന്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനെ സംതൃപ്തനാക്കുക എന്നത്. ഒരുവൻ പരമദൈവത്വപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ സമീപിക്കുന്ന ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഒരുവൻ നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണൻ എല്ലാമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ സമീപിക്കും, അദ്ദേഹത്തിന് സമർപ്പിതനാവുകയും ചെയ്യുന്നു. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ബഹുനാം ജന്മനാമന്തേനാനവാൻമാൻ പ്രവർത്തിത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭായ അല്ലെ. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി കൃഷ്ണനാണ് പരമദിവസം കൃഷ്ണൻ എന്നുള്ള സത്യം മനസ്സിലാക്കുകയും അദ്ദേഹത്തിന് സമർപ്പിതനാവുകയും ചെയ്യുന്നു. ഭോക്താരാം ഏറ്റവും ദിവസം ഒരുവൻ അനുഷ്ഠിക്കുന്ന കഠിന തപസ്സുകളുടെയും വിവിധ യജ്ഞങ്ങളുടെയും ഭോക്താവ് പരമദിവകൃഷ്ണ ഭഗവാനാകുന്ന അദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും മിത്രവുമാകും അല്ലെ. ഭഗവാനാണ് എല്ലാത്തിന്റെയും പരമമായിട്ടുള്ള ആസ്വാദകൻ, ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരുടെയും അഭ്യുതകാംക്ഷി, സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഭഗവാൻ തന്നെയാണ്. ഭക്തിയോഗ പ്രക്രിയക്ക് 2 ലക്ഷണങ്ങളുണ്ടെന്ന് അർത്ഥമാക്കുന്നതാണ് ധർമ്മോനോഭയ ചിഹ്നേന എന്നിവിടെ കൊടുത്തിട്ടുള്ള വാക്കുകൾ. ഇതിലൊന്ന് പരമോന്നതനായ ഭഗവാനുള്ള ആകർഷണവും മറ്റേത് ഭൗതിക പ്രിയങ്ങളോടുള്ള വിരക്തിയുമാണ്. ഭക്തി സേവന പ്രക്രിയയിൽ പുരോഗതിയുടെ 2 ലക്ഷണങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ 2 പ്രക്രിയകൾ സ്ഥാനം പിടിക്കുന്നുണ്ട്. നല്ല വിശപ്പുള്ള ഒരു മനുഷ്യന് ഭക്ഷണം കഴിക്കുമ്പോൾ സംതൃപ്തിയും ഊർജ്ജവും അനുഭവപ്പെടുന്നു. അതേസമയം തന്നെ ക്രമേണ വിശപ്പടങ്ങി മതി വരുമ്പോൾ അവന് ഭക്ഷണത്തോട് വിരക്തിയും അനുഭവപ്പെടുന്നു. അതേപോലെ ഭക്തി സേവന നിർവഹണത്തിലൂടെ ഒരുവിനെ യഥാർത്ഥ ജ്ഞാനം വികസിച്ച് കിട്ടുകയും അതോടെ അവൻ ഭൗതിക കർമ്മങ്ങളോട് നിർമ്മവനാവുകയും ചെയ്യും. നേരത്തെ പറഞ്ഞു, ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് 2 കാര്യങ്ങൾ ലഭിക്കും, ജ്ഞാനവും വൈരാഗ്യവും എന്ന് പറയും അല്ലെ. ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവും അല്ലെ, പിന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വിരക്തി. അതിന് നല്ലൊരു ഉദാഹരണം പറയുന്നത്, നമുക്ക് നല്ല വിശപ്പുള്ളപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് നമുക്കൊരു സംതൃപ്തി ലഭിക്കും അല്ലെ. അതുപോലെ തന്നെ നമുക്കത് ശക്തി ലഭിക്കും, ഊർജം ലഭിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ആ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പടങ്ങി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട അല്ലെ, അതിനോട് വിരക്തിയായി നമുക്ക് വേണ്ട എന്ന് അല്ലെ. അതേപോലെ തന്നെ ഭക്തി സേവനം നിർവഹിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കും, അതിന്റെ കൂടെ തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വൈരാഗ്യം ലഭിക്കും എന്ന് വിരക്തിയും ലഭിക്കും. ഭക്തിയുടെ സേവനം ഒഴികെ പരമോന്നതനോട് സ്നേഹവും പദാർത്ഥത്തോട് വിരക്തിയും ഉണ്ടാക്കുന്ന മറ്റൊരു പ്രവൃത്തിയുമില്ല എന്ന്. പരമോന്നതനായ ഭഗവാനോടുള്ള ഈ മമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 9 വ്യത്യസ്ത പ്രക്രിയകളുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യസാഖ്യം, ആത്മനിവേദനം എന്നിവ ഭൗതികാകർഷണങ്ങളോട് വിരക്തി വർദ്ധിപ്പിക്കുവാനുള്ള പ്രക്രിയ 36-ാം ശ്ലോകത്തിൽ വിശദീകരിച്ചു അല്ലെ. 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളുണ്ട്. നവവിധ ഭക്തി അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നിവയാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കുന്നു. ഏതെങ്കിലും ഒരു വഴി സ്വീകരിച്ചാൽ തന്നെ അതിന്റെ ഫലം ലഭിക്കുന്നുണ്ട് അല്ലെ. ഈ ഓരോരോ ഭക്തിയുടെ സേവനം ചെയ്തിട്ട് തന്നെ അവർക്ക് പൂർണ്ണമായിട്ടുള്ള പ്രയോജനം ലഭിച്ചിട്ടുള്ള ധാരാളം വ്യക്തികളെ കുറിച്ചിട്ടും പറയും അല്ലെ. ശ്രവണം പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ, കീർത്തനം ശുഭദേവ ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജ്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും അവർക്ക് പരിപൂർണമായിട്ടുള്ള പ്രയോജനം ലഭിച്ചു ആ ഓരോരോ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ന് പറയും അല്ലെ. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായിട്ടുള്ള ഫലം ലഭിക്കുന്നുണ്ട് അല്ല. നമുക്ക് ഇത് 9 ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലത് അല്ലെ. അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു, എല്ലാ 9 തരത്തിലുള്ള ഭക്തി സേവനങ്ങളും അദ്ദേഹം ചെയ്തിരുന്നുണ്ട്. ഒരുവൻ തന്റെ നിയത കർമ്മങ്ങൾ നിർവഹിച്ചും യജ്ഞങ്ങൾ അനുഷ്ഠിച്ചും സ്വർഗ്ഗലോകം പോലുള്ള ഉന്നത ഗ്രഹങ്ങളെ ഉയർച്ച നേടാൻ ജീവിതത്തിന്റെ പരിത്യാഗ്രഹം സ്വീകരിക്കുന്നതിലൂടെ അത്തരം ആഗ്രഹങ്ങളെ അതീന്ദ്രിയമാക്കുമ്പോൾ അവന് പരമോന്നത ബ്രഹ്മസവിശേഷത എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം അവന് തന്റെ വ്യവസ്ഥാനുസൃതമായ പദവി എന്തെന്ന് കൂടി കാണുമാറാകുമ്പോൾ അവൻ മറ്റെല്ലാ പ്രക്രിയകളും ദർശിക്കുകയും പരിശുദ്ധമായ ഭക്തി സേവന പദത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യും. ആ സമയത്ത് അവന് പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനായി മനസ്സിലാക്കാൻ കഴിയും. പരമോന്നതനായ ഭഗവാനെ മനസ്സിലാക്കുന്ന പ്രക്രിയക്ക് ആത്മതത്വ അവബോധന എന്ന് പറയുന്നു. ഒരുവന്റെ വ്യവസ്ഥാനുസൃതമായ പദവി മനസ്സിലാക്കൽ എന്നാണ് ഇതിനർത്ഥം. എന്താണ് വ്യവസ്ഥാനുസൃതമായിട്ടുള്ള നമ്മുടെ പദവി എന്ന് പറയുന്നത്? സ്വരൂപാവസ്ഥ എന്ന് പറയുന്നത് ജീവേര സ്വരൂപമായി നിത്യേര കൃഷ്ണദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യസേവകനാണ്, ശാശ്വത സേവകൻ എന്നുള്ളതാണ് നമ്മുടെ വ്യവസ്ഥാനുസൃതമായിട്ടുള്ള പദവി എന്ന് പറയുന്നത്. വ്യവസ്ഥാനുസൃതമായ പദവി എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ഭൗതിക സേവയിൽ നിന്ന് വിരക്തനാവുകയും ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നവരാണ് സകലരും.
ഒരുവന് തന്റെ ശരിയായ പദവിയും കർത്തവ്യവും എന്താണെന്ന് ബോധ്യമാകാത്തിടത്തോളം അവൻ സ്വന്തം ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ കുടുംബത്തിന് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഒരുവന് തന്റെ വ്യവസ്ഥാനുസൃതമായ പദവി കാണാൻ കഴിഞ്ഞാൽ ഉടനെ സ്വദൃക് എന്ന വാക്കിന്റെ അർത്ഥം കാണാൻ കഴിവുള്ളവൻ എന്നാണ്. അവൻ അത്തരം ഭൗതിക സേവനങ്ങൾ വിരക്തനാവുകയും സ്വയം ഭക്തിയുത സേവനത്തിൽ പോവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ വ്യവസ്ഥാനുസൃതമായ പദവി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകർ എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അത് അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവും, ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്യും. ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലായിരിക്കുകയും അതോടൊപ്പം ശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നിടത്തോളം അവൻ പരമദൈവത പുരുഷനായ ഭഗവാന്റെ ഭൗതിക പ്രാതിനിധ്യം വഹിക്കുന്ന സൂര്യദേവൻ, ചന്ദ്രദേവൻ, വായുദേവൻ, ബ്രഹ്മാവ്, മഹാദേവൻ, മുതലായ പ്രബല ദേവന്മാർ അധിവസിക്കുന്ന ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലായിരിക്കും അതോടൊപ്പം ശാസ്ത്രങ്ങൾ അനുസരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നിടത്തോളം ദേവന്മാരുടെ ലോകത്തിലാണ് എത്തിച്ചേരുക എന്നത്. ദേവന്മാരൊക്കെ ഭഗവാന്റെ സേവകന്മാരാണ് അല്ലെ. ഭഗവാന്റെ പ്രതിനിധികൾ തന്നെയാണ് ദേവന്മാരൊക്കെ. അവരൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ള ഓരോരോ സേവനങ്ങൾ ചെയ്യുന്ന അല്ലെ. അപ്പൊ അവരുടെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും എന്നാണ്. പരമോന്നതനായ ഭഗവാന്റെ ഭൗതിക പ്രാതിനിധ്യങ്ങളാണ് ദേവന്മാരെല്ലാം. ഭൗതിക പ്രവർത്തനങ്ങൾ മുഴുകുന്ന ഒരാൾക്ക് അത്തരം ദേവന്മാരെ സമീപിക്കാൻ കഴിയുള്ളൂ. ഭഗവത്ഗീതയിൽ 9:25 പ്രസ്താവിച്ചിട്ടുള്ളത് യാന്തി ദേവവൃതാദേവൻ, ദേവന്മാരെ ആരാധിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് ദേവന്മാരുടെ വിഭവനങ്ങളെ സ്വീകരിക്കാൻ കഴിയും. ഈ രീതിയിൽ ഒരുവന് പിതൃക്കളുടെ കാര്യങ്ങളിലേക്കും പോകാൻ കഴിയും. അതേപോലെ ജീവിതത്തിന്റെ യഥാർത്ഥ പദവി എന്തെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരുവൻ ഭക്തിയുത സേവനം സ്വീകരിക്കുകയും പരമദൈവതപുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കുകയും ചെയ്യും. ദേവന്മാരെ ആരാധിക്കുന്നവരെ ദേവന്മാരുടെ ലോകത്തിലെത്തും, പിതൃക്കളെ ആരാധിക്കുന്നവരെ പിതൃക്കളുടെ ലോകത്തിലെത്തും. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ കൂടെ വസിക്കും ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് ഭഗവാന്റെ ലോകത്തിലെ അല്ലെ ഭഗവാന്റെ കൂടെ തന്നെ വസിക്കുവാനും ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും. നമ്മൾ ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ ഭക്തിയുത സേവനങ്ങളൊക്കെ അവിടെയും ചെയ്യും. ഇവിടെയുള്ള പോലെ ജോലിക്കൊന്നും പോകണ്ട. 8:30 മണിയായി 8 മണിയായി അല്ലെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരുങ്ങി ഓടുമൊന്നും വേണ്ട. അവിടെ സദാസമയവും ഭക്തിയുത സേവനം ചെയ്യുക മാത്രമേ വേണ്ടൂ. ശ്രവണ കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, ബന്ധനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നുള്ള 9 ഭക്തി 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കുക അല്ലെ. അതിന്റെ പരിശീലനമാണ് ഇവിടെ അല്ലെ. നമ്മൾ എന്തെങ്കിലും പദവിക്ക് വേണ്ടിയിട്ടോ എന്തിനെങ്കിലും ആയിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ നമുക്ക് കഠിനമായിട്ടുള്ള പരിശീലനം ഉണ്ടാവും അല്ലെ. മിലിറ്ററി ആയാലും പോലീസ് ആയാലും അല്ലെ മറ്റുള്ള ഏതെങ്കിലും വിഭാഗങ്ങളിലൊക്കെ ആയാലും നമുക്ക് അതിന് ആദ്യമേ പ്രാക്ടീസ് ചെയ്യണം അല്ലെ. ട്രെയിനിങ് പീരീഡ് ഒക്കെ ഉണ്ടാവും അല്ലെ. അതുപോലെ നമുക്ക് ഇവിടെ ട്രെയിനിങ് ആണ്, പ്രാക്ടീസ് ആണ്. ഇവിടെ ഭഗവാന്റെ ലോകത്തിലെത്തിക്കും ഭഗവത് സേവനങ്ങൾ നേരിട്ട് ചെയ്യാനായിട്ട് അവസരം ലഭിക്കും അല്ലെ. അതിന്റെ പ്രാക്ടീസ് ആണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് കഴിഞ്ഞാല് ഇതിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ്, നേരിട്ട് ഭഗവത് ലോകത്തിലെത്തി അവിടെയും ഭഗവാന്റെ സേവനങ്ങളെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ. 37-ാമത്തെ ശ്ലോകം പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട മാതാവ്, ഭക്തിയുത സേവന പ്രക്രിയയെ പറ്റി 4 വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങൾ അതിന്റെ താതാത്മ്യത്തെ കുറിച്ച് ഞാൻ നിനക്ക് വിശദീകരിച്ചു. അതേപോലെ ജീവസത്തക്ക് ഗോചരമേഖല ശാശ്വതമായ കാലം അവയെ എങ്ങനെ വേട്ടയാടുന്നു എന്ന് കപിലഭഗവാൻ പറയുന്നു. അമ്മയോട് എല്ലാ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടൊക്കെ ഞാൻ വിശദമാക്കി തന്നു. 4 ആശ്രമങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിശദമാക്കി തന്നു. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം പറയുന്നത്, ജീവസത്തേക്ക് അവൻ അജ്ഞതയിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ അല്ലെങ്കിൽ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ ഭൗതികാർത്ഥങ്ങളുണ്ട്. എന്റെ പ്രിയമാതാവേ, ഒരുവൻ ആ വിസ്മൃതിയിൽ പ്രവേശിച്ചാൽ അവന്റെ ചലനങ്ങൾ എവിടെയാണ് അവസാനിക്കുക എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലാതായിരിക്കും. അപ്പൊ ഭഗവാനെ വിസ്മരിച്ചതിന്റെ ഫലമായിട്ട് അല്ലെ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നു. ഭഗവാൻ എല്ലാറ്റിനും നമുക്ക് സഹായങ്ങൾ ചെയ്യും. നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അതിനുള്ള സഹായം തരും. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കണം. ഇതെല്ലാം നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഇതൊന്നും നമുക്ക് ബാധകമല്ല, ഇതൊന്നും നമുക്ക് താല്പര്യമില്ല. നമുക്ക് മറ്റുള്ള ഭൗതിക വിഷയങ്ങളൊക്കെ കേട്ടാലും ചെയ്താലൊക്കെ മതി എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തിക്കും. അവർക്ക് വീണ്ടും വീണ്ടും ഭഗവാനെ മറന്ന് ജീവിക്കുവാനുള്ള അവസരങ്ങളൊന്നും അല്ലെ. മൃഗങ്ങളുടെയൊക്കെ ജീവിതം, അവർക്ക് ഭഗവാനെ ഓർക്കുകയോ അമ്പലത്തിൽ പോവുകയോ ഭഗവത്ഗീത പഠിക്കുകയോ ഭാഗവതം പഠിക്കുകയോ നാമം ജപിക്കുകയോ എന്ന് വേണം. യഥേഷ്ടം ഇന്ദ്രിയ
സംതൃപ്തിക്കായിട്ട് ജീവിക്കാം അല്ലെ. അങ്ങനെയുള്ള അവസരങ്ങൾ നൽകുകയും ചെയ്യും. ഒരിക്കൽ ഭൗതികാസ്തിന്റെ തുടർച്ചയിൽ പ്രവേശിച്ചാൽ പിന്നീട് അതിൽ നിന്നും പുറത്തു കിടക്കുക ദുഷ്കരമാണ്. അതിനാൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ നേരിട്ട് വരികയോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രതീതി അയക്കുകയും ചെയ്യും. അദ്ദേഹം ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതം പോലുള്ള വൈദിക ശാസ്ത്രങ്ങൾ സംഭാവന നൽകിയിട്ട് പോകും. മറ്റേതിന്റെ അന്ധകാരത്തിൽ നട്ടം തിരിയുന്ന ജീവിതത്തിലേക്ക് വിശുദ്ധ വ്യക്തികളുടെ ഈ യഥാർത്ഥ ആത്മീയ ഗുരുക്കന്മാരുടെയും സഹായത്തോടെ ആ ശാസ്ത്രങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് സ്വതന്ത്രരാകാൻ കഴിയും. ദിവസത്തേക്ക് വിശുദ്ധ വ്യക്തികളുടെയോ ആത്മീയ ഗുരുവിന്റെയോ കൃഷ്ണന്റെ തന്നെയോ കാര്യം ലഭിക്കാത്ത പക്ഷം ഭൗതികാസ്തിന്റെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. അവന്റെ സ്വന്തം യത്നത്താൽ അത് അസാധ്യം. അപ്പൊ ഭഗവാനെ മറന്നിട്ട് എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ വന്നു സന്തോഷിക്കുവാനായിട്ട് അല്ലെ. ഭഗവാനിൽ നിന്ന് വേറിട്ടിട്ടാണുള്ളത് അല്ലെ. നമ്മൾ ഭഗവാനെ മറന്നുപോയി, എന്നാലും ഭഗവാൻ നമ്മളെ മറക്കുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു. ഭഗവാൻ ശാസ്ത്രങ്ങളിലൂടെ അല്ലെ, ശ്രീമദ് ഭഗവത്ഗീത ആയാലും ഭാഗവതമായാലും മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്തുന്നു അല്ലെ. ശ്രീല പ്രഭുപാദര് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതുകയുണ്ടായി. പ്രഭുപാദര് പറയുന്നു, ഇനി അടുത്തു വരുന്ന 10,000 വർഷത്തേക്ക് ഈ ഗ്രന്ഥങ്ങൾ മാത്രം മതി ജനങ്ങൾക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട്. ഈ കലിയുഗത്തിലെ 10,000 വർഷങ്ങൾ ഈ ഒരു ഗ്രന്ഥങ്ങൾ മാത്രം മതി എന്ന്. ധാരാളം ആൾക്കാരെ കാണാം, അവരൊക്കെ കൃഷ്ണാബോധത്തിലോട്ട് എത്തിയിട്ടുള്ളത് ഭഗവാനെ കുറിച്ചുള്ള ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ടാണ്. പലരും വലിയ മഹാരാജാക്കന്മാരായിട്ടുള്ളവർ വരെ അവരൊക്കെ ഓരോരോ ബുക്സ് വായിച്ചിട്ടാണ് അവരൊക്കെ അടുത്തുള്ള ഇസ്കോണിലൊക്കെ വന്നിട്ടുള്ളത് അല്ലെ. എല്ലാ പ്രഭുപാദരുടെ എല്ലാ ബുക്സിന്റെയും പുറകുവശത്ത് നിങ്ങളുടെ അടുത്തുള്ള ഇസ്കോൺ സെന്ററുകളിൽ നിന്ന് വരട്ടി കാണാം. അവിടെ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ നോക്കിയാൽ മതി. ഏത് ചെറിയ ബുക്സ് എടുത്ത് നോക്കിയാലും അതിന്റെ പുറത്തൊക്കെ ഉണ്ട്. കേരളത്തിലായാലും ഉണ്ടാവും. കേരളത്തിലുള്ള സത്സംഗങ്ങൾ, മെയിൻ സെന്റർ ഇന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കാണാം. അപ്പൊ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ, ചെറിയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയും അതിൽ നിന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ഒക്കെ ആഗ്രഹമുള്ള അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ കൃഷ്ണാബോധത്തിലേക്ക് വരുന്നു. അവര് അവിടെ സത്സംഗങ്ങളിലേക്ക് വരികയും കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് യാദൃശികമായിട്ട് ലഭിക്കുന്നതല്ല, ഭഗവാൻ അയക്കുന്നതാണ് അല്ലെ. ചില ആൾക്കാർക്ക് പ്രസാദത്തിന്റെ രൂപത്തിൽ ലഭിക്കും. അതും ഭഗവത് കാരുണ്യം തന്നെയാണ് അല്ലെ. ജഗന്നാഥ ഭഗവാന്റെ ഒക്കെ പ്രസാദം അത് ലഭിക്കും. അതും നമുക്ക് ഭഗവാൻ നൽകുന്ന കാരുണ്യമാണ്. അപ്പോ അങ്ങനെ പല വിധത്തിലും അല്ലെ ആചാര്യന്മാരെ അയക്കും, ആത്മീയ ഗുരുക്കന്മാരെ അയക്കും. അതും ഭഗവാന്റെ പ്രതീതികളായിട്ടാണ്. ആത്മീയ ഗുരുക്കന്മാര് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും നമ്മളെ സ്വീകരിക്കുകയും ആ ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് തയ്യാറാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഭഗവാനോ ഭഗവാന്റെ പ്രതീതികളോ ഗ്രന്ഥങ്ങളോ ഒക്കെ ആയിട്ട് ഇവിടേക്ക് വരുന്നു. അജ്ഞതയുടെ അന്ധകാരത്തിൽ നട്ടം തിരിയുന്ന ജീവിതത്തിലേക്ക് വിധിഷ്ഠിത വ്യക്തികളുടെയും യഥാർത്ഥ ആത്മീയ ഗുരുക്കന്മാരുടെയും സഹായത്തോടെ ആ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് സ്വതന്ത്രരാകാൻ കഴിയും. ജീവിതത്തിലേക്ക് വിശുദ്ധ വ്യക്തികളുടെയും ആത്മീയ ഗുരുവിന്റെയും കൃഷ്ണന്റെയോ തന്നെ കാരുണ്യം ലഭിക്കാത്ത പക്ഷം ഭൗതികാസ്തിന്റെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ കഴിയില്ല. അവന്റെ സ്വന്തം യത്നത്താൽ അസാധ്യമാണ്. സ്വന്തം കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നും നമുക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കില്ല. ഭഗവത് കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ ശുദ്ധ ഭക്തരുടെ കാരുണ്യം കൊണ്ട് അല്ലെ. ആ ശാസ്ത്രങ്ങളിലൊക്കെ പഠിക്കുന്നത് കൊണ്ട്, ശാസ്ത്രങ്ങൾ എങ്ങനെ പഠിക്കണം? ഭഗവാന്റെ ഭക്തന്മാരുടെ അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ, ഗൗർഗോവിന്ദ് സ്വാമി മഹാരാജൊക്കെ 11ാം വയസ്സിൽ ഭഗവത്ഗീതയും ഭാഗവതവും ചൈതന്യ ചരിതാമൃതമൊക്കെ പഠിച്ചു. എന്നാൽ ഒരു ഗുരുവിന്റെ കീഴിൽ ഇതൊക്കെ പഠിക്കണം. അങ്ങനെയാണ് പ്രഭുപാദരത്തിൽ പോകും, പ്രഭുപാദരിൽ നിന്ന് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് കൂടുതലായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെ ആത്മീയ ഗുരുവിനും അതുപോലെ തന്നെ സാധിക്കും. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിന്റെയും ഗുരു പരമ്പരയുടെയും ഭഗവാന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതരാവാൻ കഴിയൂ എന്ന് പറഞ്ഞു അല്ലെ. യസ്യ പ്രസാദ ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദ നഗതി കുതോപി എന്നത്. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവത് കാരുണ്യം ലഭിക്കൂ അല്ലെ. ഗുരുവിന്റെ കാരുണ്യമില്ലെങ്കിൽ ഭഗവത് കാരുണ്യം ലഭിക്കുക പ്രയാസമാണ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ് ശ്രീ പ്രഭുപാദ് വിജയ് ഗുരുമരാജ് വിജയ് വിതായ ഗൗരബ്രഹ്മാനന്ദേ ഹരി. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങള് ക്ലാസ് നോക്കാം. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകൂടി വൈഷ്ണവ വിജയ് ശ്രീ പ്രഭുപാദ് വിജയ് ഗുരുമരാജ് വിജയ് വിതായ ഗൗരബ്രഹ്മാനന്ദേ